ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമുക്കൊരു സ്നാക്സ് ആയിട്ടും അല്ലെങ്കിൽ ഒരു സ്വീറ്റ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതായത് ഗുജിയ അല്ലെങ്കിൽ ചന്ദ്രകല എന്ന് പറയുന്ന ഒരു സ്വീറ്റ്സും കൂടിയാണ്. അപ്പോൾ റെസിപ്പി എന്തൊക്കെയാണ് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്തെടുക്കുന്നത്. ആദ്യം ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടി പിടിക്കുമ്പോൾ ഇതുപോലെ ഷേപ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണും കൂടെ നെയ്യ് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒരിക്കൽ കൂടെ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് വരുവാണെങ്കിൽ ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ടൈറ്റായിട്ടുള്ള ഒരു ഡോ ആയിട്ട് നമുക്കിത് കുഴച്ചിട്ടെടുക്കാം. അപ്പം ഞാനിതിവിടെ ഒരു സ്റ്റിഫായിട്ടുള്ള ഒരു ഡോ ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 20 മിനിറ്റ് മാറ്റിവെക്കാം. ഇനി ഫില്ലിങ്സിന് വേണ്ടി ഞാൻ ഈ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഈ റവ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഈ റവ ചെറിയ ഒരു കളറ് മാറി വരുന്നവരെ നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഇനി അഥവാ ഇതിലേക്ക് നെയ്യ് വേണമെന്ന് തോന്നുവാണെങ്കിലും 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ റവയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയാണ് 1/2 കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളെടുക്ക ഉണക്ക തേങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ചിരകിയിട്ട് 1-5 മിനിറ്റ് നമുക്കതൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. അപ്പം ഞാൻ തേങ്ങയും ചേർത്തതിന് ശേഷം 5 മിനിറ്റോളം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതേപോലെ തന്നെ 1-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് കയ്യിൽ പറ്റുന്ന രീതിയാകുമ്പോൾ നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരല്പം കേസർ കളർ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്. അപ്പം നമ്മുടെ ഡോ ഇതിപ്പോൾ 1/2 മണിക്കൂർ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിത് പരത്തിയിട്ടെടുക്കാം. അധിക തിക്കല്ല അധിക തിന്നുമല്ല ഈ ഒരു കനത്തിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാനിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കോർണർ മുഴുവനും ഒരല്പം വെള്ളം കൊണ്ട് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിങ്സ് ഇതുപോലെ നടുക്ക് സെൻറ്ററിലാക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കിനി ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ട് വേണം നമുക്ക് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കുക, ഫോൾഡ് പ്രസ് ചെയ്യാം. ഇനി അഥവാ കുറച്ച് വലുതായിട്ട് നമുക്ക് പരത്തിയെടുത്തിട്ട് ഇതുപോലെ മൂന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഈ ഫില്ലിങ്സിൻ്റെ മുകളിലേക്ക് ഞാൻ ഇത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ സൈഡ് മുഴുവനും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ എല്ലാ സൈഡും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്കും പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ പതുക്കെ എല്ലാ സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിവിടെ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണയുടെ ചൂട് ഒരുപാട് കൂടിപ്പോകരുത്. ഞാനിതിവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മുടെ ഇത് ചേർത്ത പാടന്നെ മേലോട്ട് പൊങ്ങി വരാതെ അത് തന്നെ താനെ പതുക്കെ വേണം മേലോട്ട് പൊങ്ങി വരാൻ. അപ്പോൾ അതുപോലെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തു കൊടുക്കാം. ഇനി എല്ലാ സൈഡും പതുക്കെ പതുക്കെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്ക് ഈ ഗുജിയ ഒരു ചെറിയൊരു കളറ് ചേഞ്ച് ആകുന്ന സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് സൈഡും ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായതിൻ്റെ ശേഷം എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ ഇത് എടുത്ത് മാറ്റുവാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഗുജിയ ഇവിടെ റെഡിയാണ്. ഇനി അടുത്തതും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ബാച്ച് ചെയ്യുമ്പോൾ എണ്ണ നല്ല ചൂടാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചേർത്തെടുക്കാം. അതുപോലെ തന്നെ ഇതും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ച് റെഡിയാണ്. ഞാൻ ഇനി ഇത് ഷുഗർ സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഷുഗർ സിറപ്പിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഷുഗർ സിറപ്പ് ചൂടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഒരുപാട് നേരം ഒന്നും വെക്കേണ്ടതില്ല. ഒരു 2-4 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പം ഞാൻ ഷുഗർ സിറപ്പ് ചെയ്തെടുത്തതിൻ്റെ മുകളിൽ ഒരു അല്പം നട്ട്സ് കൊണ്ട് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിതിവിടെ ഒന്ന് പൊട്ടിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയാണ്, നല്ല ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഉള്ളിൽ നല്ല സ്വീറ്റും കൂടിയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ അധികം മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ കഴിക്കാറുള്ള മണ്ട, അത് പഞ്ചസാര റവയും ചെയ്തിട്ടുള്ള മണ്ടേൻ്റെ ഒരു ചെറിയ ചെറിയ ഒരു മാറ്റങ്ങളുള്ള ഈ റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നല്ലോണം ഷുഗർ സിറപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗുജിയ അല്ലെങ്കിൽ ചന്ദ്രക്കല, സൂര്യക്കല അല്ലെങ്കിൽ കലഞ്ചി എന്ന് പറയുന്ന സ്വീറ്റ്സ് റെഡിയാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.